ഹലോ, ഹായ്, വെൽക്കം ബാക്ക് ടു ആർ ഇൻ ഷെയർ. എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? അപ്പോൾ നിങ്ങളിപ്പോൾ ഓൾറെഡി വായിച്ച് കാണുന്നത് എന്നാ ഉണ്ടാക്കിയിരിക്കുന്നത്? ഉണ്ടാക്കിയിരുന്ന ഗാർലിക് ബ്രെഡ് ആണ്. നമ്മുടെ നോർമലി ഒരാളുടെ വീട്ടിൽ നമുക്ക് എങ്ങനെ ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കാനാണ് കാണിച്ചിരിക്കുന്നത്, ബ്രെഡ് കൊണ്ടാണ്. ഞാൻ ഇവിടെ ഫ്രഞ്ച് ബ്രെഡോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രഞ്ച് ഐ മീൻ ഇത് ഹോട്ട് ഡോഗ് ബണ്ണോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുത്തെങ്കിൽ നോർമൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന നോർമൽ ബ്രെഡ് ആണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായി നമുക്കൊരു ബൗൾ വേണം. നമ്മൾ ഈ ബൗളിനകത്ത് തന്നെ എല്ലാം മിക്സ് ചെയ്യും. ഈ ബൗൾ ഒരു സ്പൂണും നമുക്ക് വേണം അത്യാവശ്യമായിട്ട്. അപ്പം നമുക്ക് ഇനി എന്നൊക്കെ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ആദ്യം ഈ ഗാർലിക്, ഞാൻ അവിടെ 3 to 4 ഞാൻ 3 ഗാർലിക്സ് എടുത്തിട്ടുണ്ട്. അപ്പം 3 ഗാർലിക് ഇങ്ങനെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ എടുക്കുമ്പോൾ ഗാർലിക്കിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും നമുക്ക് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾ കുഞ്ഞ് ഗാർലിക് ഒക്കെ ആണെങ്കിൽ 3 ഒക്കെ എടുക്കാം. ഇപ്പോൾ അഥവാ നിങ്ങൾക്ക് വലുതായിരിക്കണമെങ്കിൽ 1 ഒക്കെ മതിയാവും. അപ്പം ഓരോ സ്ഥലത്ത് ഓരോ രീതിയിൽ, ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പോൾ വെളിയിലൊക്കെ ആണെങ്കിൽ, ദുബായിലൊക്കെ ആണെങ്കിൽ വലിയ ഗാർലിക് കിട്ടും. അതേപോലെ പല പല സ്ഥലത്ത് പല പല രീതിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കുഞ്ഞു ഗാർലിക്ക് ഉണ്ട്, വലിയ 2 ടൈപ്പും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് കിട്ടിയത് കുഞ്ഞാണ്. അപ്പോൾ ഞാൻ കുഞ്ഞു ഗാർലിക്ക് ഒരു 3 എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിപ്പം നോക്കി എത്തിച്ചാൽ മതി. കുത്തല് കാണുമല്ലേ പിന്നെ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ആ ബെല്ലൈക്കനും പ്രസ് ചെയ്യുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് എല്ലാം ഇങ്ങനെ ചതച്ചെടുക്കാം. ഗാർലിക്ക് ചതച്ചതിന് ശേഷം നമ്മുടെ ബട്ടർ നമ്മളിവിടെ സോഫ്റ്റ് ആക്കി വെച്ചേക്കുക നല്ലോണം. നമ്മളിങ്ങനെ കണ്ട് ഇത് കണ്ട് പേസ്റ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട് ബട്ടർ. ഞാൻ നേരത്തെ എടുത്ത് വെളി വെച്ചിരുന്നു. ഒരു ഹാഫ് ആൻ അവർ മുന്നേ ബട്ടർ എടുത്ത് വെളി വെച്ച് റൂം ടെമ്പറേച്ചറായി അതിന് അന്നിട്ടിങ്ങനെ സോഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് ആ ഗാർലിക് നമ്മൾ ചതച്ച ഗാർലിക് ഇട്ട് കൊടുത്തു. ഞാൻ 2 to 3 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തു, അതിലേക്ക് നമ്മൾ ചതച്ച ഗാർലിക് ഇട്ട് കൊടുത്തു. ഓക്കെ, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കും. നല്ലോണം മിക്സ് ചെയ്യണം. നമ്മൾ ഗാർലിക് ഒരു സോൾട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ ചെയ്യണില്ല. നമ്മൾ ഡയറക്ട്ലി ഇത് സ്പ്രെഡ് ചെയ്ത് ടോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് കാരണം നല്ലോണം ഗാർലിക് നമുക്ക് പ്രസ് ചെയ്ത് നല്ലോണം അതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ അത് എന്നാ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, നമ്മൾ പാർസി ലീവ്സ് ആണ് യൂസ് ചെയ്യുന്നത് ഇവിടെ. അപ്പം പാർസി ലീവ്സ് ഇല്ലാത്ത ആൾക്കാർക്ക് കൊറിയാൻഡർ ലീവ്സ് ഇടാം, നമ്മുടെ മല്ലിയില ഇടാം. പക്ഷേ അത് മല്ലിയിലേക്കാളും നല്ലത്, ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യണ പാർസി ലീഫ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഒരു പിസ്സ ഹട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗാർലിക് ബ്രെഡൊക്കെ വാങ്ങുവാണെങ്കിൽ അവരവിടെ പാർസി ലീവ്സ് ഒക്കെ കൂടുതലും യൂസ് ചെയ്യണം. കൊറിയാനി ലീവ്സ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ പല ആൾക്കാരും കൊറിയാനി ലീവ്സ് ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്നുകൂടെ നല്ലത് പാർസി ലീഫ് ആയിരിക്കും. ഇനി അഥവാ നമുക്കില്ലെങ്കിൽ മാത്രം നമുക്ക് കൊറിയാനി ലീഫ് എടുക്കാം. പിന്നെ പാർസി ലീവ്സ് എല്ലാ സ്റ്റോഴ്സും കിട്ടും, നിങ്ങൾക്കത് അവൈലബിൾ എല്ലാ സ്റ്റോഴ്സിലും അവൈലബിൾ ആയിട്ടത്. പിന്നെ നമുക്കത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് നമ്മൾ മിക്സ് ആയതിന് ശേഷം ഇനിയാണ് നമ്മൾ സീക്രട്ട് ടിപ്പ് ഇടാൻ പോണത്. നമ്മൾ ഞാൻ കാണിച്ചുതരാം. ഞാനിവിടെ ചീസ് എടുത്തേക്കാം. നമ്മൾ അമൂലിൻ്റെ ചീസ് ബ്രെഡ് ഇവിടെ 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എൻ്റെ മോൻ ചീസിൻ്റെ ഭയങ്കര ക്രേസ് ആണ്. അപ്പം അവന് ഞാൻ മുതലാ ചീസ് ഫ്രൈഡ് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവൻ ഇതാണ് പിന്നെ ഇഷ്ടം. അപ്പം ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. എന്നുവെച്ചാൽ ഇത് ഒരു വേറൊരു ടേസ്റ്റ് ആയിട്ട് ഇടുമ്പം നമ്മുടെ ആ 2 ചീസിന് 2 ഡിഫറൻസ് ഉണ്ട്. ഇത് കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്, നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ചെയ്യാൻ തോന്നും കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ചെന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നെ അറിയിക്കണം എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കണം. ഇത് സൂപ്പറാട്ടോ, ഞാൻ ട്രൈ ചെയ്തിട്ട് ഇത് സൂപ്പർ ടേസ്റ്റ് ചെയ്ത് വന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും അറിയിക്കണം. ഇപ്പോൾ ഇതേ നമ്മളെല്ലാം കൂടെ നല്ലോണം ഇതാക്കിയിട്ടുണ്ടെന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്തേക്കുന്ന സോൾട്ടഡ് ബട്ടറാണ്, അതേപോലെ ചീസിനും സോൾട്ട് ഉണ്ട്. അത് കാരണം അവിടെ അത് ഉപ്പ് ചേർക്കണേ ഇല്ല കേട്ടോ. ഉപ്പ് ഒരു തുള്ളി പോലും ഞാൻ ചേർത്തിട്ടില്ല. സോൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. ഞാൻ ചീസും നമ്മുടെ സോൾട്ടഡ് ആയ കാരണം ഞാൻ ഉപ്പെടുത്തിട്ടില്ല. ഇനി നമുക്കെല്ലാം നമ്മുടെ ബ്രെഡ് വേണം സ്പ്രെഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ ബ്രെഡിൻ്റെ ബോർഡേഴ്സ് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കാണണം കേട്ടോ. എല്ലാ സൈഡും അതിൻ്റെ 4 സൈഡ്സും കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മളെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നമുക്കിനി വേണ്ട ബട്ടറും ചീസും ഗാർലിക്കും പിന്നെ നമ്മുടെ പാർസ്ലി ലീവ്സും കൂടെയുള്ള പേസ്റ്റും ഒക്കെ എടുക്കാം. എന്നിട്ട് നമുക്കത് നമ്മുടെ ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം സ്പ്രെഡ് ചെയ്യാം നമുക്ക്. കണ്ട, ഞാൻ നമ്മുടെ ഫ്രഞ്ച് ബ്രെഡ് വെച്ച് ട്രൈ ചെയ്തായിരുന്നു നമ്മുടെ ഗാർലിക് ബ്രെഡ്, ഐ മീൻ ഗാർലിക് ഇത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്നുകൂടെ നല്ലത് നമ്മുടെ ബ്രെഡ് നോർമൽ ബ്രെഡ് ചെയ്യണതാണ്. ആ ബ്രെഡ് ചെയ്തിട്ട് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓക്കെ ഫൈൻ, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാട്ടോ. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഇത് പല തവണ ഉണ്ടാക്കിയിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രെഡ് ചെയ്യുമ്പോൾ നോർമൽ ബ്രെഡ് ചെയ്യാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇതാകുമ്പം വളരെ ടേസ്റ്റി ആണ്. നമുക്ക് ആ ഒരു എന്താണ് അതിൻ്റെ ഒരു ജ്യൂസി എഫക്റ്റ് കിട്ടും. നമ്മൾ ടോസ്റ്റ് ചെയ്യുന്നിടത്ത് അടിഭാഗം നല്ല ക്രിസ്പിയും മുകൾ ഭാഗം ശരിക്കും ജ്യൂസി ആയിട്ടിരിക്കും. അപ്പോൾ അത് അതുപോലത്തെ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാൻ നിങ്ങൾക്ക് അറിയത്തുള്ളൂ എങ്ങനെയായിരിക്കും ബ്രെഡ് ചെയ്യുമ്പോൾ കേട്ടോ.
അപ്പോൾ എല്ലാവരും ബ്രെഡ് ചെയ്തിട്ട് എങ്ങനെ നിന്ന് അറിയിക്കണം. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാം. ഞാൻ അതിൻ്റെ ഒരു സൈഡ് മാത്രമേ സ്പ്രെഡ് ചെയ്യുന്നുള്ളൂ, മറ്റേ സൈഡ് സ്പ്രെഡ് ചെയ്യണില്ല. സോ അത് നമ്മൾ നോക്കുകയാണ് ചെയ്യാം. ഞാൻ രണ്ട് സൈഡിലും ചെയ്യാനില്ല കേട്ടോ. നമ്മൾ നോർമലി ഇതൊക്കെ വാങ്ങുമ്പോഴാണെങ്കിലും ഒരു സൈഡിൽ ഇതൊക്കെ തേക്കത്തുള്ളവർ മറു സൈഡിൽ തേക്കാറില്ല. അപ്പം ആ ഒരു ഇതിരിക്കട്ടെ, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതേ നമ്മൾ അങ്ങനെ എല്ലാ ബ്രെഡിലും അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് സ്പ്രെഡായത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കണ്ട, ഇങ്ങനെ എല്ലാ സൈസും നമുക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇത് ഒരു വളരെ ടേസ്റ്റി ആണ്. നമ്മുടെ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത് വലിയ എരിവോ ഒന്നും എരിവൊന്നും ചേർക്കണേല്ലോ. ചില ആൾക്കാർ ഗ്രീൻ ചില്ലിയൊക്കെ ചേർക്കും, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതിനൊക്കെ ആവശ്യമുണ്ടെന്ന്. ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം പിള്ളേർക്കൊക്കെ മെയിൻലി കൊടുക്കാൻ ഒരു അവർക്കൊരു ടിഫിൻ സ്നാക്കായിട്ട് കൊടുക്കാൻ വേണ്ടി സത്യം നല്ല സൂപ്പറാണ്. അപ്പം പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുക്കുവാണെങ്കിലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും ഇത് എപ്പോഴും. അപ്പം ട്രൈ ചെയ്യണം. ഇപ്പം ഞാനൊരു പാൻ എടുത്തു, ആ പാനിൽ നിന്ന് ഇച്ചിരി ബട്ടർ തൂത്തു, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്തിനാണ് ബട്ടർ തൂക്കുന്നത് വെച്ചാൽ, ഞാൻ നമ്മുടെ പാനിൽ ചൂടാക്കാൻ നേരത്തെ ഞാൻ ഇങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്ത വശമല്ല വെച്ച് കൊടുക്കണം, നമ്മൾ മറ്റേ പ്ലെയിൻ വശമാണ് വെച്ച് കൊടുക്കേണ്ടത്. പ്ലെയിൻ സൈഡാണ് വെച്ച് കൊടുത്തേക്കണേ. അപ്പം പ്ലെയിൻ സൈഡ് വയ്ക്കുമ്പോൾ അവിടുത്തെ കുറച്ച് ബട്ടർ വരുമ്പോഴേക്കും നല്ല ടേസ്റ്റ് വരും, നല്ല ക്രിസ്പി ആയി വരും ആ സൈഡ്. നമ്മൾ അടിഭാഗം ക്രിസ്പിയും മേൾഭാഗം നല്ല ജ്യൂസി ആയിരിക്കും നമ്മുടെ ഗാർലിക് ബ്രെഡ് കേട്ടോ. നല്ല നമ്മൾ നോർമലി വാങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മുടെ അടിഭാഗം നല്ല ക്രിസ്പിയും മേൾഭാഗം ശരിക്കും ആ ഒരു ബട്ടറിൻ്റെയും ഗാർലിക്കിനൊക്കെ ടേസ്റ്റ് നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കും നമ്മൾ. അപ്പം അതേപോലെ തന്നെ ഇതും കിട്ടണം. അപ്പം നിങ്ങളെ ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ, മെയിൻലി അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത് ഞാൻ. ദേ ഇപ്പം ദേ അത് നല്ല ഇതായി വന്നുണ്ട്. നമുക്ക് പയ്യെ തിരിച്ചു കൊടുക്കാം. ഇത് മൂടി വയ്ക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ജ്യൂസി എഫക്റ്റ്, ആ ജ്യൂസ് അതിൻ്റെ ജ്യൂസ് എന്ന് വെച്ചാൽ ആ ബട്ടർ ശരിക്കും അങ്ങ് മെൽറ്റായി നമ്മുടെ ബ്രെഡിൻ്റെ അകത്തേക്ക് ചെല്ലാൻ വേണ്ടി അങ്ങനെ മൂടി വയ്ക്കണേ. ഇപ്പോൾ ശരിക്കും ടോസ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഓവനിൽ ചെയ്യണമെങ്കിൽ ഓവനിൽ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നി നമുക്ക് നോർമലി എല്ലാവരുടെയും വീട്ടിൽ ഓവൻ കാണത്തില്ല, അല്ലെങ്കിൽ പാട് കാണും ആൾക്കൊക്കെ ഓവനിൽ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. ഇതാകുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ്. ഇപ്പം ഞാൻ അതിൻ്റെ കുറച്ച് പാസ്ലി ലീവ്സ് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി ഇച്ചിരി സ്പ്രിംഗിൾ വെച്ചാൽ മതി, അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒരു ആ ഒരു അതിൻ്റെ ഒരു ഒറിജിനൽ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പോഴേ ശരിക്കും ടോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ആയത് സെറ്റ് ടോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ട, നല്ല സൂപ്പർ ഗാർലിക് ബ്രെഡ്, നല്ല സൂപ്പർ ടേസ്റ്റ്. ഇപ്പം തന്നെ എന്നാ മണം അറിയാം, നമ്മൾ ഈ ബട്ടറും നമ്മുടെ ഗാർലിക്കും നമ്മുടെ ചീസും പാസ്ലിയും എല്ലാം കൂടെ നല്ലോണം ഇതായ ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് ഇപ്പം വന്നത് കേട്ടോ. ശരിക്കും ആ ഒരു മെൽറ്റ് ആവണതിൻ്റെ ആ ഒരു മണം ഭയങ്കര നല്ല മണം കേട്ടോ. അത് അത് നമുക്കത് ഉണ്ടാക്കിയില്ല അത് ഫീലാവാത്ത വെച്ചാൽ, അത്രയ്ക്കും നമുക്ക് ആ മണം വരുമ്പളേ നമുക്ക് കഴിക്കാമെന്ന് വെച്ചാൽ ആ ഒരു നമ്മളിത് എപ്പോഴും ചൂടോടെ കഴിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ട്. തണുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചൂടോടെ കഴിക്കുമ്പോൾ അതിന് ആ ഒരു മണം വരുമ്പോൾ ഭയങ്കര ടെംപ്റ്റേഷനാണ് കഴിക്കണം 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 ഉള്ളത്. അങ്ങനെ അപ്പം എൻ്റെ മോനാണെങ്കിൽ ഇതിൻ്റെ സ്മെല് വന്നിട്ട് അവന് ഇഷ്ടം, അവൻ്റെ ഫേവറേറ്റ് ആയത്. അപ്പോൾ അവൻ്റെ സ്മെല് ഉണ്ടോ അവനെന്ന് ചോദിക്കും, എന്നാ അമ്മ വെച്ചാൽ അവൻ ഉണ്ടാക്കേണ്ട അവന് വേണ്ടി ഉണ്ടാക്കുന്നത് ആണോ എന്ന് അറിയാൻ വേണ്ടി അവന് ഭയങ്കര ആഗ്രഹം, എന്നാ അമ്മ എന്ന് ചോദിച്ചു നടക്കുകയാണ് എന്നോട്. അപ്പം ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും വെച്ചാൽ, വലിയ എരിവൊന്നും ഇല്ലാത്തത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം അങ്ങനെ നമ്മുടെ ഒരു സ്നാക്സും കൂടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, ആയിട്ടുണ്ട്. നമുക്കിനി ആ സെർവിങ് ബോളിലേക്ക് ഞാൻ മാറ്റിട്ടുണ്ട്. കണ്ട, നല്ല സൂപ്പറായിട്ടുണ്ടാ, നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം കാണത്തില്ല. ഞങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആവും കേട്ടോ. അപ്പം ദേ ഇത് നമ്മുടെ അടുത്തൊരു ടീ ടൈം സ്നാക്കാണ്. ഞങ്ങളുടെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ടീ ടൈം സ്നാക്കൊക്കെ വേണം, ഈസി ടീ ടൈം സ്നാക്സ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇതിയുടെ അടുത്ത് സെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ, താങ്ക് യു ഫോർ വാച്ചിങ് ആർ ആൻഡ് ഷെഫ്, ടേസ്റ്റ് ഓഫ് മൈ ഫാമിലി.